പ്രതിരോധം മുന്നണി പോരാളികളായ ആശാപ്രവർത്തകർക്ക് അശമന്നൂരിൽ ആദരം. അശമന്നൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ MP ആദരമർപ്പിച്ചു. യൂത്ത് കെയർ വോളണ്ടിയർമാർക്ക് യൂണിഫോം വിതരണവും ഉണ്ടായിരുന്നു. ഓടക്കാലിയിലെ അഗതി മന്ദിരത്തിലേക്ക് നിത്യോപയോഗ സാധനങ്ങളും നൽകി. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ആശാപ്രവർത്തകർ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. അശമന്നൂരിൽ 20ഓളം ആശാപ്രവർത്തകരാണ് കർമ്മനിരതരായി രംഗത്തുള്ളത്. അവർക്കുള്ള ആദരമാണ് തിങ്കളാഴ്ച അശമന്നൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്നത്. ചടങ്ങിൽ ബെന്നി ബെഹനാൻ MP ആശാപ്രവർത്തകരെ ആദരിച്ചു. എല്ലാവർക്കും ഭക്ഷ്യകിറ്റുകളും സമ്മാനിച്ചു. യൂത്ത് കെയർ വോളണ്ടിയർമാർക്ക് യൂണിഫോം വിതരണവും ചടങ്ങിൽ നടത്തി. പ്രതിരോധിക്കുന്നതിന് വേണ്ടി പല തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഓടക്കാലിൽ എത്തിച്ചേർന്നത് ഇവിടുത്തെ എൻ്റെ സഹപ്രവർത്തകന്മാർ ഏറ്റെടുത്തിരിക്കുന്ന ചില പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നതിന് വേണ്ടിയിട്ടാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സേവന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ കോവിഡ് എന്ന മഹാമാരിയുടെ മുന്നണി പോരാളികളായി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആശാ വർക്കേഴ്സാണ്. ഇവിടെയുള്ള മുഴുവൻ ആശാ വർക്കേഴ്സിനും സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷ്യധാന്യ കിറ്റുകൾ അവർക്ക് വിതരണം ചെയ്തു. ഇവിടെ തൊട്ടടുത്തൊരു വൃദ്ധസദനവും ആ വൃദ്ധസദനത്തിൽ അവർക്ക് ഭക്ഷണം എത്തിക്കാൻ ഇത് കഴിഞ്ഞാൽ അത് പരിപാടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നിരവധി പരിപാടികൾ നടക്കുന്നുണ്ട്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ കോവിഡ് എന്ന മഹാമാരിയെ ചെറുക്കാനും അതുപോലെ തന്നെ ഇതിനെ മറികടക്കാനും നമുക്ക് കഴിയട്ടെ എന്ന ആഗ്രഹമാണ്, പ്രാർത്ഥനയാണ് നമുക്ക്. 20ഓളം വളണ്ടിയർമാർ യൂണിഫോം ഏറ്റുവാങ്ങി. ഒടക്കാലിയിൽ പ്രവർത്തിക്കുന്ന സെന്റ് പോൾസ് വൃത്തമന്ദിരത്തിലേക്ക് നിത്യോപയോഗ സാധനങ്ങളും നൽകി. ബാങ്ക് പ്രസിഡന്റ് NM സലീം, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലതാഞ്ജലി മുരുകൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിനോയ് K. ഐസക്, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് PT തോമസ്, ബ്ലോക്ക് സെക്രട്ടറി അനോഷ് മത്തായി, പഞ്ചായത്ത് അംഗങ്ങളായ CK ജമാൽ, ചിത്ര ചന്ദ്രൻ, സുബൈദ പരീദ്, ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ജിൻസൺ ലൂയിസ്, നാരായണൻ, രാജു എബ്രഹാം, P. രാമൻ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, ഓടക്കാലി.